ഹലോ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് തിരൂർ വാക്കാടാണുള്ളത്. വാക്കാട് ചാപ്പക്കാര് വരവ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. വാക്കാട് അനീഷ തിയേറ്ററിൻ്റെ അടുത്തു നിന്നാണ് ചാപ്പക്കാര് വരവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾക്ക് പോകാം. ഓക്കെ, ഇങ്ങനെ റൗണ്ട് ആവുന്നു. മുന്നായിട്ട് വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് 2 മണിക്കൊക്കെയാണ് ഇവിടുന്ന് ഈ ചാപ്പക്കാരെ വരെ പോകും. ഇവിടുന്ന് നടന്ന് അവിടെ എത്തുന്ന ടൈമിലാണ് അവിടുത്തെ എന്താ പറയുക നേർച്ച സമാപിക്കട്ടോ. ഇതവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഒരു കമ്പം കത്തിക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അതൊക്കെ ഈ ഒരു നേർച്ചൻ്റെ പ്രധാനപ്പെട്ട ഒരു 2 സ്ഥലങ്ങളാണ്. പുതിയങ്ങാടിയും അതേപോലെ തന്നെ ഈ ഒരു വാക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. ഇവിടുന്നാണ് കാലങ്ങളോളമായിട്ട് ഈ ഒരു ചാപ്പക്കാരെ വരവ് പോവുക. ഇവിടുന്ന് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. രാത്രിയാണ് ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ വൈബുള്ളത്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതെന്നുള്ളൂ. നമ്മളിപ്പോൾ രാവിലെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നല്ല ക്രൗഡാവും. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആനയും അതേപോലെ തന്നെ വെടിക്കെട്ടും കാര്യങ്ങളും അതേപോലെ തന്നെ ഇവിടെ കുറേ കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു കാഴ്ചകൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇതും കൂടി കാണിക്കാൻ വേണ്ടി ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉള്ള അറിയുന്നത്. അതേപോലെ ഇവിടെ യന്ത്രൂഞ്ഞാൽ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് 2 ദിവസമുണ്ട് യന്ത്രൂഞ്ഞാലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഓക്കെ, തട്ടുകട ഉണ്ട് കേട്ടോ. ഈ നേർച്ചൻ്റെ ഭാഗമായിട്ട് തന്നെ ചെയ്താണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുതിയങ്ങാടിയിലുള്ള അതേപോലെ തന്നെ എല്ലാ മുട്ടായും സംഭവങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹായ് പ്രതി, നിങ്ങൾ ചെയ്യുന്നതാണോ? നിങ്ങൾ എവിടെയാണിത്? എവിടെയാണ്? വാക്കാട് ഏതെങ്കിലും ഷോപ്പാണോ? ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്ന കേട്ടവർ ഇല്ല. നിങ്ങൾക്ക് ഓർഡറിനനുസരിച്ച് ഇവരോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സാധനം ഉണ്ടാക്കി തരുന്ന. വാക്കാട് ഈ ഒരു അനീഷ തിയേറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു യന്ത്രഊഞ്ഞാലിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നത്. ഈ നേർച്ചൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. 2 ദിവസമാണ് ഉണ്ടാവും കേട്ടോ. ഇന്നും നാളെയും മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളും അതേപോലെ തന്നെ ഈ മിഠായി അങ്ങനത്തെ എല്ലാം അതെല്ലാം നോക്കുന്നത് അടിപൊളിയാണ് കേട്ടോ. സെറ്റപ്പാണ്. നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് നമ്മൾ അറിയില്ലായിരുന്നു. ഹായ് ബ്രോ, ഇവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്. ഹായ് ഹായ്. ഇപ്പോൾ സെറ്റ് ചെയ്ത് വരണുള്ളൂ. നമ്മൾ രാവിലെ വന്നതായതുകൊണ്ട് ഇവിടെ ഇങ്ങനെ റെഡി ആകുന്നുള്ളൂ. പക്ഷേ ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കളറാവും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ ലൈറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരുപാട് കച്ചവടക്കാരും ഒരുപാട് ആൾക്കാരും വരുന്ന ഒരു ഏരിയ ഉണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു കച്ചവടത്തിന് വേണ്ടി മാത്രമാണ് ഇവർ തുറന്നിട്ടുള്ളത്. അതേപോലെ നമ്മളിപ്പോൾ നിൽക്കുന്നത് വാക്കാട് അനീഷേൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റോട്ടിനായിട്ട് വന്നിട്ടാണ്. അവിടെ ഒരു മിനിറ്റ് ഞാനതൊന്ന് പറയട്ടെ. അപ്പോൾ ഈ ഒരു കോമ്പോ ഞാൻ പറയട്ടാ. അവിടെ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് കാണിക്കാം. നിങ്ങൾ ബാക്ക് നിന്നോ, എല്ലാം കഴിഞ്ഞതിന് ശേഷം കാണിക്കാം. വലൈക്കും അസ്സലാം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് വാക്കാട് അനീഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റോട്ടിലുള്ള സ്ഥലത്താണ് കേട്ടുള്ളത്. ഇവിടെയാണ് ഈ മദ്രസിൻ്റെ ഇവിടെ നിന്നാണ് പുതിയങ്ങാടി നേർച്ചയ്ക്ക് ചാപ്പക്കാരെ വരവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 12-2 മണിൻ്റെ ഉള്ളിലാണ് ഈ ഒരു വരവ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. ആ ഒരു ടൈമിന് ഇവിടുന്ന് നല്ലൊരു അടിപൊളി ഒരു വെടിക്കെട്ടുണ്ട്. ആ വെടിക്കെട്ട് കഴിഞ്ഞതിന് ശേഷം നേരാണ്ട് പോകും. ഇവിടുന്ന് പോണ ആ വരവ് അവിടെ എത്തിക്കഴിഞ്ഞാലാണ് ഈ ഒരു നേർച്ചയ്ക്ക് സമാപനമുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ചാപ്പക്കാരെ വരവ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം കേട്ടോ. മദ്രസിൻ്റെ കോമ്പൗണ്ടിലാണ് ഈ വരവ് വരുന്നത്. ഓക്കെ, നമ്മളുള്ളത് പുതിയങ്ങാടിയിലാണ്. പുതിയങ്ങാടിയിലുള്ള നേർച്ചൻ്റെ 3ാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ ബ്ലോഗിലുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എത്തിപ്പിച്ച് തോന്നുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കനൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ
അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. സ്വന്തം പതിമൂന്ന് ആദ്യമായി आरंभिക്കാൻ പോകുന്നത് हमारा शो चालू होने वाला है, शुरू होने वाला നേർച്ചൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഈ ഒരു ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം 11-ാം തീയതി അതായത് വെള്ളിയാഴ്ച വരെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ മുന്നേ വരാൻ പറ്റുന്നവരെല്ലാവരും വരിക, കാണാൻ എൻജോയ് ചെയ്യുക. നല്ല തിരക്കാണ്, അതിൻ്റെ ഉള്ളിൽ കയറാൻ വയ്യട്ടോ. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. നിങ്ങളവിടെ ഇവിടെ തന്നെയാണോ? തിരുനാവായലല്ല. എങ്ങനെയുണ്ട് പരിപാടി? പൊളിച്ചില്ല, സെറ്റ്. വേണ്ട ഈ ഒരു ഭാഗത്തെല്ലാം നല്ല ബ്രോ അല്ലേ? നീ കുറച്ചും കൂടി കണ്ടു കഴിഞ്ഞാൽ നല്ല തിരക്കാവും. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നേരെ അവിടെ പുഴവിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് അങ്ങോട്ട് പോകാമെന്നുള്ളതിലാണ്. ഇവിടെ നമ്മൾ കുറച്ച് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഇവിടെ ക്ലോസ് ചെയ്തായതുകൊണ്ട് ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വന്നുകാണ്ട് ഇങ്ങനെ ചെയ്യാമെന്നുള്ളത്. കേട്ടോ, നല്ല തിരക്കാണ്, നല്ല തിരക്കിച്ചു, നല്ല തിരക്ക്. പണ്ട് നമ്മൾ ഈ ഒരു പുതിയങ്ങാടി നേർച്ചയ്ക്ക് വന്നത് നമ്മളൊരു അമ്മായി ഉണ്ട് കേട്ടോ. ഇവിടെ അമ്മായിൻ്റെ വീട്ടിൽ ഒരു ചെറുതാകുമ്പോൾ നല്ല രസമായിരുന്നു. എന്നാൽ ആ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ നേർച്ച എന്നൊക്കെ പറഞ്ഞ വർഷത്തിൽ ആകെ ഒരു എൻജോയ്മെൻറ്റ് ഉള്ളായിരുന്നു. അപ്പോൾ അമ്മായിൻ്റെ വീട്ടിൽ വരും. അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ നടക്കാനുള്ള ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ വന്ന് രാത്രിയൊക്കെ അവിടെ നിൽക്കും. രാത്രി അതേമാതിരി ഭക്ഷണം കഴിച്ചിട്ട് വരും. എന്നിട്ട് ഈ സംഭവങ്ങളിലെല്ലാം കയറും. ഭയങ്കര രസമല്ലേ, ഒരു നൊസ്റ്റുമാണ് അതൊക്കെ. ഇപ്പോൾ പക്ഷേ അത്ര ഒരു വൈബൊന്നുമില്ല. ഇപ്പോൾ നല്ല ക്രൗഡുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ പിന്നെ നല്ല ക്രൗഡുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ കുറച്ച് കുറഞ്ഞോന്നൊരിതുണ്ട്. ഈ ഒരു ഭാഗത്ത് കൂടി മാത്രമേ വണ്ടി വിടുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഇത്ര ബ്ലോക്ക് വരുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയൊക്കെ ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്ത് കൂടി ഫുള്ള് വരവും കാര്യങ്ങളൊക്കെ ആവും. നമ്മളൊരു കടൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ട് സംസാരിക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാനൊന്നും പറ്റുന്നുണ്ടാവില്ല. കുറച്ചും കൂടി കണ്ട് നമ്മൾ അങ്ങനെ കറങ്ങി പോകണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചാപ്പക്കാരെ വരവ് വരുന്ന സ്ഥലത്ത് രാവിലെ ഒന്ന് വീഡിയോ എടുത്തില്ലേന്ന്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ ഇതിൽ കാണിക്കണമെന്നുണ്ട്. അവിടുത്തെ ഒരു വൈബ് നമ്മൾ ആദ്യമായിട്ടാണ് ഈ ചാപ്പക്കാരെ വരവ് എന്താ പറയുക കാണിക്കുന്നത്. അപ്പം നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്നുള്ളതിൽ അങ്ങനെ വന്നിരുന്നു. അവിടെ വന്നിട്ട് അതൊക്കെ കാണിച്ച് പിന്നെ വരാമെന്നുള്ളതിൽ. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇവിടുത്തെ കുറച്ച് വരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വരവിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളെടുക്കും. അതേപോലെ തന്നെ ചാപ്പക്കാരെ വരവ് വന്നിട്ട് കമ്പ കത്തിക്കുന്നൊരു സംഭവമുണ്ട്. അതും നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാം കാണണം. ഈ ഒരു 3 ദിവസത്തെ ഫുള്ള് വൈബ് നമ്മളെ ബ്ലോഗിലുണ്ട്. ഫുള്ളായിട്ട് കാണാം. അതേമാതിരി തന്നെ സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരും. നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് വേണ്ടത്. നമ്മൾ ഇതുവരെ ഇട്ട വീഡിയോസിനൊക്കെ നല്ല പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട് ഈ ഒരു നേർച്ചൻ്റെ വീഡിയോ കിട്ടാം. പ്രത്യേകിച്ച് നേർച്ചൻ്റെ വീഡിയോയ്ക്ക് നല്ല റീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാ വീഡിയോക്കും അത്യാവശ്യം നല്ല റീച്ചിൽ കൊണ്ടുപോകണം. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു വൈബ്. എന്താ അവിടെ മേലക്കൊന്നും കാണാൻ വയ്യ. പിന്നെ നല്ല സൗണ്ടുമാണ്. പിന്നെ നല്ല പൊടി കൊണ്ടിട്ട് ഇന്ന് ഇവിടെ ചെറുതായിട്ട് ഇതിൽ തിരക്ക് കുറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് മുന്നേ നന്നായിട്ടൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആ മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വല്ലാതെ തിരക്കില്ല. മഴ വരുമെന്നുള്ള പേടിച്ചിട്ട് തോന്നുന്നു കുറേ ആൾക്കാർ പോയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് എന്താ പറയുക ചളി ഇതൊക്കെ ആയിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ വല്ലാതെ ആൾക്കാർ അടിച്ച് കയറി പോകുന്നില്ല. കുറച്ച് കച്ചറ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. പിന്നെ ഇവിടെ നല്ല സൗണ്ട് ഉണ്ട്. നമ്മൾ പറയുന്നതായിട്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. ക്ലിയർ ആയോ എന്നുള്ളതൊന്നും അറിയില്ല. കുറച്ചും കൂടി പോവാം. അവിടെ പോയിട്ട് അവിടുത്തെ ഓരോ കാഴ്ച ചെയ്യാം. ഓക്കെ, പിന്നെ അപ്പോൾ അങ്ങനെ ചാനലാ ലത്തി വ്ളോഗ്സ് കാണാം. ബൈ, താങ്ക് യു. പിന്നെ മഴ പെയ്യാൻ സാധ്യതയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ ഒരു ടൈമിലൊന്നും മഴ ഒന്നും അങ്ങനെ വരാൻ സാധ്യതയൊന്നും ഇല്ലാത്തൊരു ടൈമാണ്. അതും ജനുവരിയിൽ അങ്ങനെ മഴ ഉണ്ടാവില്ലല്ലോ. പക്ഷേ എന്തോ ഈ പ്രാവശ്യം നന്നായിട്ടൊരു മഴ പെയ്തിട്ടുണ്ട്. മഴ പെയ്തായതുകൊണ്ട് അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ
മഴ പെയ്ത് കഴിഞ്ഞതായതുകൊണ്ട് അതിൻ്റെ അകത്ത് ഫുൾ. ഇനി നമുക്ക് ആ ചാപ്പക്കാരെ വരവിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കുറച്ച് വൈബും കാര്യങ്ങളൊക്കെ എടുക്കുക. വൈബും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. പിന്നെ കച്ചവടക്കാർ, നല്ല കച്ചവടക്കാരുണ്ട്. ഒരു പാമ്പ് വരുന്നുണ്ട് കേട്ടോ, വെറൈറ്റി പാമ്പ്. ഈ സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ഇതിൻ്റെ പേപ്പറിൽ ഉണ്ടാക്കിയാണ് സംഭവം. ജസ്റ്റ് നോക്കട്ടെ. ഓക്കെ പാമ്പിനെ വേഗം അങ്ങോട്ട് കൊണ്ടുപോയിക്കോളി. അവനാ തിരക്കിൻ്റെ ഇടയിൽ കൂടി ഉണ്ട് കൊണ്ടുപോകണം അതിന്. നമ്മൾ ഈ ബൈപ്പാസ് റോഡിന് നേരെ കുറ്റിപ്പുറം ആ ഭാഗത്തേക്കുള്ള റോഡിനാണ് പോകുന്നത് കേട്ടോ. അവിടെ നിന്നുള്ള ഒരു വൈബാണ് ഈ കാണുന്നത്. ഇവിടെ ഈ ഒരു 2 സൈഡിലും നല്ല കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ നല്ല സൗണ്ട് ഉണ്ട് അതിൻ്റെ. പിന്നെ അങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ നല്ല സൗണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലാണല്ലോ, ഇതിലും കംപ്ലീറ്റ് കച്ചവടമാണ്, ഫുള്ള് കച്ചവടം 2 സൈഡിലായിട്ടുണ്ട്. ഇതെല്ലാം ചില ടൈമിൽ ഇതെല്ലാം നാളെ ഉണ്ടാവും കേട്ടോ. ഇവിടെ ഈ ഒരു സംഭവങ്ങളെല്ലാം നാളെ ഉണ്ടാവും. അതിൻ്റെ നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം ക്ലോസ് ആവും. അതേപോലെ തന്നെ നമ്മൾ ആ യന്ത്രൂഞ്ഞാല കാര്യങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം നാളെയും മറ്റന്നാളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ വെള്ളിയാഴ്ച, അതായത് 11-ാം തീയതിയാണ് അത് ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. ലാസ്റ്റ് ഡേറ്റ് 11-ാം തീയതി പറയുന്നത്. അതിലാണ് വരുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഉണ്ട് ജ്യൂസ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഈ ഒരു ഇത് നല്ല രസമില്ല, കളർ കാണാൻ. ഒരുപാട് ആളുണ്ട്, ആളിൽ നല്ല തിരക്ക്. ഇവിടെ അതേപോലെ തന്നെ ചെറിയ ഒരു കൗണ്ടർ ഉണ്ട് കേട്ടോ. ഈ ഒരു കുട്ടികൾ കളിക്കുന്നതിനകത്ത് അതേപോലെ ഒരു ട്രെയിന് ചെറിയ കുട്ടികൾ ഓടി നടക്കുന്നത്. പിന്നെ നമ്മൾ ഈ എറിയുന്ന സംഭവം അതുണ്ട്. തിരൂർ ബസ്സാണ് ഞാനുണ്ടാവില്ല അവിടെ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളിവിടുത്തെ രാവിലത്തെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വാക്കാടുള്ളത്, നമ്മൾ രാവിലെ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് പോയ സ്ഥലമാണ് ഇവിടെ. ഈ ഒരു സ്ഥലം രാവിലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ ഇവിടെ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത് നല്ല ക്രൗഡാവും, അതേപോലെ തന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല സെറ്റാവും എന്നുള്ളത്. ഇത്ര സെറ്റാവും എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. കേട്ടോ, ഇനി എന്തൊക്കെ പരിപാടി ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാം. ഇത് നമ്മളെ നാട്ടിൽ കാലങ്ങളോളമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. ചാപ്പക്കാരെ വരവിൻ്റെ സംഘാടകരാണ് നിൽക്കണം. മൊത്തം ഒരു ഏകദേശം ഒരു 100 ചില്ലാൻ ആളുണ്ടാവില്ലേ? പക്ഷേ 500 ആൾ എന്തായാലും ഉണ്ടാവും. പക്ഷെ ഇവിടെ ഇത്ര കാലമായിട്ട് പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ നാട്ടിലൊരു പരിപാടി മെയിനായിട്ട് അതാണ്, ഒരു സൗഹൃദം
മെയിൻ പിന്നെ പ്രശ്നം കാര്യങ്ങളൊന്നും എല്ലാവരുടെ ഒരു ഒത്തൊരുമ നമ്മളെ വാപ്പാൻ്റെ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ജനങ്ങളുണ്ടാവും, എല്ലാ പ്രാവശ്യത്തിനെക്കാളും ക്രൗഡ് കൂടുതലാണ്. ആന എല്ലാ പരിപാടിയും ഉണ്ടാവും. നല്ലൊരു എന്താ പറയലേ പരിപാടിയാണിത്. ഇത് നേർച്ച അതിഗംഭീരമായിട്ട് മുന്നോട്ട് തന്നെ പോണ്. ഇതെന്നും എല്ലാ കൊല്ലം നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ഇത് ഇനി അടുത്ത കൊല്ലം ഇതിനാടും ചിലപ്പോൾ അടുത്ത കൊല്ലം 3 ദിവസം പരിപാടിയാവും. കലാശക്കൊട്ടാണ്. അതെ, ചാപ്പക്കാരെ വരവ് പോയി കലാശക്കൊട്ടാണ്. ചാപ്പക്കാരെ വരവ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ആ ഭാഗത്താണ് കേട്ടോ. അതായത് വാക്കാട് അനീഷ തിയേറ്ററിൻ്റെ അനീഷേൻ്റെ ഓപ്പോസിറ്റുള്ള സ്ഥലത്താണ്. ഇവിടെ വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് കേട്ടത്. ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അടിപൊളിയാണ്, അടിപൊളി. ഹായ് ബൈ. പിന്നെ അപ്പോൾ ഇനി ഇവിടെ നിന്നാണ്ട് കുറച്ചും കൂടി ആണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചാപ്പക്കാരെ വരവ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ആ ഒരു സ്പോട്ടിലെത്തി. രാവിലെ നമ്മളവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോയിട്ട് അവിടെ ഒരു വരവ് ഇപ്പോൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ ഒരു വരവ് വരും. ഇപ്പോൾ ഒരു 10 മണി ആവാനായിട്ടുണ്ട് ടൈം. ഇവിടുന്ന് ഈ ഒരു റോട്ടിൽ ഇങ്ങനെ ഒരു വരവ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ആ ഒരു കാഴ്ച കൂടി കാണാം. അത് കഴിഞ്ഞിട്ട് നേരെ പുതിയങ്ങാടിക്ക് തന്നെ പോയിട്ട് പുതിയങ്ങാടിയിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാം. നല്ല തിരക്കാണ് ഇവിടെ. പുതിയങ്ങാടിത്തിനെക്കാട്ടി കുറച്ചും കൂടി കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ ആയതുകൊണ്ടാണോന്ന് അറിയില്ല. നല്ല തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല തിരക്ക്. പിന്നെ എന്താ പറയുക, ചെറിയൊരു സ്ഥലത്തിൻ്റെ ഉള്ളിലായതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഇത്രയും തിരക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇതെല്ലാം ഒരു സ്പോട്ടിൽ തന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കച്ചവടം അതേപോലെ തന്നെ ഈ സാധനങ്ങളെല്ലാം ഇറങ്ങലും കയറലും എല്ലാം ഒരേ സ്ഥലത്ത് തന്നെയാണ് വരുന്നത്. നല്ല തിരക്കുണ്ട്. ഹായ്. പിന്നെ ഈ നാട്ടുകാരും അതേമാതിരി പുറത്തുള്ളവരൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ആ ഭാഗത്തുള്ളവരെല്ലാവരും അധികം ആൾക്കാരും പുതിയങ്ങാടിയിലേക്കാണ് പോകുന്നത്. ഇവിടെ ഇത്ര ഇങ്ങനെ ഒരു ആഘോഷമുള്ളതൊന്നും അറിയില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ഈ ഒരു ആഘോഷം കണ്ടിട്ട് കാണാൻ താല്പര്യമുള്ളവർ എല്ലാവരും ഇങ്ങോട്ടും വരാം. ഇവിടുത്തെ ഈ ഒരു എൻജോയ്മെൻറ്റിനും എല്ലാവർക്കും കൂടെ കേട്ടോ. അടിപൊളിയാണ് സംഭവം. കഴിഞ്ഞ പ്രാവശ്യം ഇത്ര തിരക്കുണ്ടായില്ല. കാരണം ഈ പ്രാവശ്യം നമ്മൾ സജീവമായിട്ട് നമ്മളെ കമ്മിറ്റിയിലുള്ള എല്ലാവരും വളണ്ടിയർമാരെല്ലാം ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഭയങ്കര നിയന്ത്രണത്തിലാണ് ഈ പ്രാവശ്യത്തെ നേർച്ച. ഇതുവരെ കാണാത്ത ഒരു തിരക്കാണ് ഇപ്രാവശ്യം. ഒന്ന് കാണി നമ്മൾ നല്ല കൺട്രോളിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ആർക്കും ഒരു പ്രശ്നം ഒന്നുമില്ലാതെ വളരെ വളരെ സഹകരണത്തോടെ നടന്നു പോകുന്ന ഒരു നേർച്ചയായിട്ടാണ് നമുക്കിത് ഇപ്പോൾ വിലയിരുത്താൻ പറ്റണത്. ഉള്ളവർക്ക് സഹായിക്കാനാവും സ്വീകരിക്കട്ടെ. വർണ്ണാഭമായ റോഡ് ഷോ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
നമ്മൾ പുതിയങ്ങാടിൽ പോയപ്പോൾ ഉള്ള തിരക്കിനെക്കാട് ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ്ട് കടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ ബീച്ച് റോഡിൽ നിന്നാണ്ട് പോകാൻ വേണ്ടി നിൽക്കട്ടെ. നല്ല തിരക്കിച്ചാൽ നല്ല തിരക്കാണ്. ഇത്രമാതിരി തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് സ്ഥലം അപ്പോൾ നമ്മൾ ഏതായാലും അങ്ങോട്ട് എത്തട്ടില്ല. ഓക്കെ ഗൈസ് പോട്ടെ പോവാം. അപ്പോൾ അതൊന്നായിട്ട് കിടക്കട്ടെ. അപ്പോൾ ഈ ചാപ്പക്കാരെ വരവ് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു കാഴ്ച നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു ഇത് ഇനി ഒരു 2 മണിക്കാണ് കേട്ടോ ഈ വരവ് സ്റ്റാർട്ട് ചെയ്യുക. അതിൻ്റെ മുന്നായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വാക്കാടുള്ള അനീഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ആ റോട്ടിലുള്ളത്. അവിടുന്ന് ഈ ഒരു വരവ് ഇങ്ങനെ പോകും. പിന്നെ കുറച്ച് ഇങ്ങനെ ചുറ്റും. അതേപോലെ തന്നെ ഇങ്ങനെ കറങ്ങി ഓരോരോ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ പോകും കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഒരു 2 മണി ടൈമിന് ഇവിടുന്ന് നല്ലൊരു അടിപൊളി ഒരു വെടിക്കെട്ടുണ്ട് എന്ന് പറഞ്ഞ് അതും കൂടി കഴിഞ്ഞാൽ ചാപ്പക്കാരെ വരെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ നേരെ നമ്മളെ പുതിയങ്ങാടിയിലേക്ക് പോകും. പുതിയങ്ങാടിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെടിക്കെട്ടുണ്ട്. വെടിക്കെട്ടോടെ ഈ ഒരു നേർച്ചയ്ക്ക് സമാപനം. അതാണ് ഈ ഒരു അപ്പോൾ അതാണ് ഈ ഒരു നേർച്ചൻ്റെ ഒരു സ്പെഷ്യൽ. അതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം. അപ്പം ഇതുവരെയുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി ഇതിൻ്റെ ബാക്കിൽ തന്നെ വരുന്നതാണ്. ഇതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ തന്നെ വരുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത് വലിയൊരു വീഡിയോ ആയി മാറും. അപ്പം ഈ ചാപ്പക്കാരെ വരും അവിടുത്തെ വരവും കാര്യങ്ങളായിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ തന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ കാണാം. ബൈ.